ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ കിഡിലും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കണമെന്ന് പറഞ്ഞാൽ ഈ കുറേ പേരിൻ്റെ മുമ്പത്തെ വീഡിയോ ഒക്കെ നമ്മൾ മേടിച്ചിട്ട് ടേം ചെയ്യുന്ന വീഡിയോയും കുറേ വീഡിയോസ് ഇട്ടപ്പോൾ അതിലൊക്കെ കുറേ കമൻറ്റ് വന്ന് ഇതിന് എത്ര രൂപയാണ്, കോക്ടെയിലിന് എത്രയാണെന്നൊക്കെ. അപ്പോൾ കുറേ പേർക്ക് ഈ ബേഡ്സിനൊക്കെ വാങ്ങാൻ കുറേ താല്പര്യമുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ മെസ്സേജ് വന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാര്യം. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകണമെന്ന് പറഞ്ഞാൽ 250 രൂപ തൊട്ട് 1,50,000 രൂപ വരെ വാങ്ങാൻ പറ്റിയ ബേഡ്സാണ്. അപ്പോൾ സാധാരണക്കാർക്കും ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങാൻ പറ്റിയ ബേഡ്സിനെ കുറിച്ചും പിന്നെ അതിന്റെ വില കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് നമ്മൾ പറയണം. അപ്പൊ 10 ബേഡ്സിനെ കുറിച്ച് പറയണം. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വാങ്ങാൻ പറ്റി 250 രൂപ ബേഡ് ഒട്ടുണ്ട്. അപ്പൊ കിടിലൻ വീഡിയോ ആയിരിക്കും. അപ്പൊ ഒട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ വിലയെന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലം മാറുന്നതനുസരിച്ച് ഇതിന്റെ വിലയൊക്കെ ചെറിയ വേരിയേഷൻ ഒക്കെ സംഭവിക്കാം. അപ്പൊ നമ്മ ഒരു ഇപ്പൊ ഈ ഞങ്ങളുടെ വീടിന്റെ ഇവിടെയുള്ള വില ആയിരിക്കുള്ളൂ നിങ്ങളുടെ വീട്. അപ്പൊ ഞാനിപ്പോ ഇവിടെ 250 പറഞ്ഞാൽ ചിലപ്പോൾ അവിടെ 300 ഒക്കെ ആയിരിക്കും സാധനം കിട്ടണം. അപ്പൊ നിങ്ങൾ അത് വടിയിൽ വന്ന് ഞങ്ങളുടെ ഇതിലും കൂടുതലാണ് അല്ലെങ്കിൽ കുറവാണെന്ന് പറഞ്ഞ് കമന്റ് ചെയ്തിട്ട് തരില്ല. ഞാനൊരു ഏകദേശം വിലയാണ്. അപ്പൊ ഈ വിലക്ക് ഈ റേഞ്ചിൽ തന്നെ നമുക്ക് ഈ ബേർഡിനെയൊക്കെ കിട്ടും. അപ്പൊ നമുക്ക് ഒട്ടും സമയങ്ങൾ ആദ്യം വീഡിയോയിലേക്ക് പോകും. മച്ചവരപ്പം ഞാൻ ഇനി ആദ്യമായിട്ട് പറയണമെന്ന് പറഞ്ഞാൽ കുട്ടികൾക്കും സാധാരണക്കാർക്കും എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ ഒരു കിഡിലൻ ബേർഡിനെ കുറിച്ചാണ്. എന്ന് വെച്ചാൽ സീബ്ര ഫിഞ്ചസ് ആണ്. അപ്പൊ ഇതിന്റെ ഫോട്ടോസൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാനല്ല. ഇതാണ് സാധനം. അപ്പൊ അടിപൊളിയാണ്, നല്ലോണം ഇണങ്ങും സീബ്ര ഫിഞ്ചസ്. പിന്നെ എല്ലാവർക്കും വാങ്ങാൻ നോക്കാനും ഭയങ്കര സിമ്പിൾ ആണ്. പിന്നെ ഇതിന്റെ സൈസ് നല്ല ചെറുതാണ് ഈ ബേർഡ്. പിന്നെ ഇതിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇതിന്റെ ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാൽ 3 തൊട്ട് 5 വർഷം വരെയാണ് ഇതിന്റെ ലൈഫ് സ്പാൻ. നമ്മൾ നോക്കണനുസരിച്ച് കുറച്ചും കൂടി ഒക്കെ കൂടുതൽ 6-7 വർഷം വരെയൊക്കെ ഇത് ജീവിച്ചിട്ടുണ്ട് മച്ചാമരെ. പിന്നെ ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിത്ത് ഓറഞ്ച് ബീക്ക് പിന്നെ ഗ്രേ കളറൊക്കെ ആണ് ഇതിന്റെ കൂടുതൽ തന്നെ കളേഴ്സ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനെ നമുക്ക് തൊട്ടിങ്ങനെ തൊട്ട് വളർത്താനും പറ്റില്ല. നല്ലോണം ഇണങ്ങുമെങ്കിലും ഇതിനെ നമ്മ കേജിലിട്ട് കണ്ട് ആസ്വദിക്കാനേ പറ്റുള്ളൂ. പിന്നെ നമ്മ വലിയ ഏവിയറിലേക്ക് ഇടുന്നതാണെങ്കിൽ നമ്മളെ കണ്ട് അടുത്തോട്ടൊക്കെ വന്നാലാണ് നമ്മ അതിനെ തൊട്ട് അതിന് പേടിയാവും ഭയങ്കര. മച്ചാറി ഇനി അടുത്തതായിട്ട് പറയാൻ പോണെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കൊണ്ടുവന്ന ബഡീസിനെ കുറിച്ചാണെന്ന് വെച്ചാൽ നമ്മുടെ ബഗ്ഗീസ് ആണ്, അല്ലെങ്കിൽ ലവ് ബേർഡ്സ്. ഇപ്പൊ നമ്മൾ ലവ് ബേർഡ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ അതിന്റെ വില സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഒരു 300 തൊട്ട് 500 രൂപ വരെയാണ്. അപ്പൊ ഇതിന്റെ അകത്ത് നമുക്കൊരു പേര് ബഗ്ഗീസിനെ കിട്ടും. ഇപ്പൊ പിന്നെ കൊറോണ സമയം വേണ്ടാണ് ഈ 500 രൂപയൊക്കെ വന്നത്. അല്ലെങ്കിൽ നേരത്തെയൊക്കെ ആണെങ്കിൽ ഇത്രയും കൂടി നല്ല വില കുറവായിരുന്നു ഈ ബേർഡ്സിനൊക്കെ. ഇപ്പൊ കൊറോണന്റെ ഒക്കെ സമയം കാരണമാണ് ഇത്രയും വില. പിന്നെ ഈ ബഗ്ഗീസിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മൾ ഇതിന് മുമ്പും ലവ് ബേർഡ്സിനെ കുറിച്ചൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആദ്യം ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നല്ലോണം ഇണക്കി വളർത്താൻ പറ്റിയ നല്ല അടിപൊളി ബേർഡാണ്. അപ്പൊ നമുക്ക് ഈ സീബ്ര ഫിഞ്ചസിനെക്കാളും ഇത്രയും കൂടി വില കൂടുതലാണെങ്കിലും നമുക്ക് ഇതും അടിപൊളി ബേർഡ്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിനെ പരിഗണിക്കാം. മൂന്നാമതായി പറയാൻ പോണെന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ ലവ് ബേർഡ്സിനെ കുറിച്ചാണ്. അപ്പൊ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് എന്ന് പറയുമ്പോൾ ബഗ്ഗീസിനെ കാട്ടം കുറച്ചും കൂടി സൈസിൽ വലുതായിരിക്കും. പിന്നെ അതിന്റെ ബീക്കും അത്യാവശ്യം നല്ല വലുതായിരിക്കും. ലവ് ബേർഡ്സിനൊക്കെ ചെറിയ ബീക്കാണ്, പക്ഷെ ഇതിന്റെ ബീക്ക് കുറച്ചും കൂടി വലുതായിരിക്കും. അപ്പൊ തത്തയുമായിട്ടൊക്കെ നല്ലോണം ഇവിടെ പച്ചത്തത്തയുമായിട്ടൊക്കെ നല്ലോണം സിമിലാരിറ്റീസ് ഉണ്ട്. അത്ര വലിപ്പം വെക്കൂലെങ്കിലും സിമിലാരിറ്റീസ് ഉണ്ട്. പിന്നെ ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ 700 രൂപ തൊട്ട് 1,500 രൂപയൊക്കെ വിലയുണ്ട്. അപ്പൊ ഇതിന്റെ കുഞ്ഞിനെ ആൻഫീഡ് ചെയ്ത് വാങ്ങണമെങ്കിൽ അതിനൊരു 1,500 രൂപയൊക്കെ പറയണ്ട. 1000 തൊട്ട് 1,500 രൂപയൊക്കെ വരും. പിന്നെ അഡൽറ്റിനാണെങ്കിൽ 700 രൂപയൊക്കെ വരെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ കളർ മാറുന്നതനുസരിച്ച് എല്ലാ പെറ്റ്സിന്റെയും പിന്നെ കളർ മാറുന്നതനുസരിച്ച് ഇതിന്റെ വില മാറും. അപ്പൊ ഞാനിത് ബേസ് ആയിട്ട് ഈ വിലക്ക് കിട്ടും. പിന്നെ ഈ ആഫ്രിക്കൻ ലവ് ബേർഡ്സിന് തന്നെ ചില കളറിനൊക്കെ ഭയങ്കര വില കുറവ് 700 രൂപ കിട്ടും. പിന്നെ ചിലതാവുമ്പോൾ കളർ വെറൈറ്റീസ് വരുമ്പോൾ അതിന് 1,500. പിന്നെ ചിലപ്പോഴൊക്കെ അതിന് മേലെയും അതിന്റെ റെയറൊക്കെ ആണെങ്കിൽ. അപ്പൊ പിന്നെ ഇതിനെ കുറിച്ച് പറയാനാണെങ്കിൽ ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാൽ 10 തൊട്ട് 15 വർഷം വരെ ഇതിന്റെ ലൈഫ് സ്പാൻ ഉണ്ട്. അപ്പൊ നമുക്ക് അടുത്തയിലേക്ക് പോകാം. നാലാമതായിട്ട് പറയാൻ പോണത് എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടമുള്ള ബേർഡ്. പിന്നെ ഞാൻ ഇതിനു മുമ്പ് ഈ ബേർഡിനെ വാങ്ങണ വീഡിയോ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് നമ്മുടെ കോക്ടെയിൽ തന്നെയാണ്. അപ്പൊ കോക്ടെയിൽ 2 വെറൈറ്റി ആണ് ഉള്ളത്. കൂടുതലും അറിയപ്പെടുന്നത് ആൽബിനോയും പിന്നെ ഗ്രേ. നമ്മൾ നല്ലോണം നോക്കുകയാണെങ്കിൽ 15 തൊട്ട് 20 വർഷം വരെ ഇത് ജീവിക്കും. പിന്നെ ഈ വിലയിൽ ഇപ്പൊ വന്നതിൽ ഇത് 2,500 തൊട്ട് 3,500 രൂപക്ക് ഈ സാധനം കിട്ടും. അപ്പൊ നമുക്ക് ചെറുതായിട്ട് കോക്ടെയിൽ സംസാരിക്കും. അതിന്റെ വീഡിയോസ് ഒക്കെ യൂട്യൂബിൽ കുറെ ഉണ്ട്. അപ്പൊ പിന്നെ കോക്ടെയിൽ നിങ്ങൾക്ക് സംസാരിക്കുന്ന ഒരു പെറ്റിനെയാണ് വാങ്ങണമെങ്കിൽ വാങ്ങാൻ താല്പര്യം കോക്ടെയിലിനെ വാങ്ങണമെങ്കിൽ നല്ലത്. അപ്പൊ കുറെ പേര് പച്ചത്തത്തേനൊക്കെ വാങ്ങുന്നുണ്ട്. ഞാൻ വീഡിയോ ഇട്ടിട്ട് അതിന് കുറെ പേര് ഉണ്ടാന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ നമ്മൾ പച്ചത്തത്തിനെ വാങ്ങുന്ന ഇല്ലീഗലാണ്. പക്ഷെ ഈ 2,500 രൂപ നമുക്ക് കിഡിലൻ കോക്ടെയിലിനെ വാങ്ങാൻ പറ്റും. അപ്പൊ ഇത് ലീഗലാണ്. നമുക്ക് നല്ലോണം ഉണ്ടെങ്കിൽ വളരും കോക്ടെയിൽ. അപ്പൊ നിങ്ങക്ക് വാങ്ങാൻ പൈസ ഉണ്ട് 2,500 ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കോക്ടെയിലിനെ തന്നെ വാങ്ങിച്ചോ. ഞാൻ വാങ്ങിച്ച എക്സ്പീരിയൻസ് ഉള്ളതാണ്, നല്ല ബേർഡാണ്. അപ്പൊ നമുക്ക് അടുത്തേക്ക് പോകാം. അപ്പൊ നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോണെന്ന് പറഞ്ഞാല് അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ട്. പിന്നെ എല്ലാവർക്കും നല്ലോണം ടേം ചെയ്ത് വളർത്താൻ. പിന്നെ ഏറ്റവും ആ വലിപ്പത്തിൽ ഏറ്റവും വില കുറഞ്ഞായിട്ടാണ് ബേർഡാണ് നമ്മുടെ
ഗ്രീൻ ചിക്ക് കൊണൂർ. അപ്പൊ കൊണൂർ വിഭാഗത്തിൽപ്പെട്ട ഏറ്റവും വില കുറഞ്ഞ ബേർഡാണ് ഗ്രീൻ ചിക്ക് കൊണൂർ. പക്ഷെ നല്ല ഭംഗിയുമാണ് അതിനെ കാണാൻ. അപ്പൊ ഇതിന്റെ വില എന്ന് പറയുമ്പോ 3000 തൊട്ട് 4500 രൂപയൊക്കെയാണ് ഇതിന്റെ വില. അപ്പൊ ഈ കൊണൂറിൽ വേറെ എല്ലാത്തിനും വില ഇതിലും കൂടുതലാണ്. അപ്പൊ ഏറ്റവും വില കുറഞ്ഞതുമാണ്. നിങ്ങൾക്ക് നല്ലോണം ഇണക്കി വളർത്താനും പറ്റിയതാണ്. കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ അടിപൊളി ബേർഡാണ്. അടുത്തതായിട്ട് പറയാൻ പോണെന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ കൊണൂറിനെ കുറിച്ചാണ്. അപ്പൊ ഈ പൈനാപ്പിൾ കൊണൂർ ഗ്രീൻ ചിക്ക് കൊണൂറിന്റെ ഒരു മ്യൂട്ടേഷൻ സംഭവിച്ച് അതാണ് പൈനാപ്പിൾ കൊണൂർ. അപ്പൊ ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ ഗ്രീൻ ചിക്കനെക്കാളും കുറച്ചും കൂടി വില കൂടുതലായിരിക്കും പൈനാപ്പിൾ കൊണൂറിന്. ഒരു 3500 തൊട്ട് ഒരു 6000 വരെയാണ്. പിന്നെ ഈ ഫിഷിംഗ് ഫ്രീക്സിൽ പൈനാപ്പിൾ കൊണൂറിനെ വാങ്ങണ വീഡിയോസ് ഇട്ടിട്ടുണ്ടല്ലേ, അത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ഓർക്കണ്. അപ്പൊ അതിന് 6000 രൂപക്കാണ് ഫിഷിംഗ് ഫ്രീക്സ് വാങ്ങിച്ചത്. അതാവുമ്പോ നല്ലോണം ടേംഡ് ആയിട്ടുള്ള വലിയ ഒരു പൈനാപ്പിൾ കൊണൂറിന് 6000 റുപ്പീസിനൊക്കെ കിട്ടും. പിന്നെ അതിന്റെ ചെറുതായിട്ട് റെഡ് ഫാക്ടറൊക്കെ ഉള്ളതിനാവുമ്പോ ആണ് 6000 കുറച്ച് കുറവ്. സാധാരണ നോർമൽ പൈനാപ്പിൾ കൊണൂറാണെങ്കിൽ ഒരു 3500 4000 കിട്ടും. ചിലപ്പോ നമ്മൾ ഏഴാമതായിട്ട് പറയാൻ പോണെന്ന് പറഞ്ഞാൽ കൊണൂർ വിഭാഗത്തിൽ തന്നെ കൂടുതൽ പേര് വാങ്ങുന്നതും കൂടുതലും എനിക്ക് ഇഷ്ടമുള്ള ഒരു കൊണൂറാണ്. കാരണം അതിന്റെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറാണ് സൺ കൊണൂർ. അപ്പൊ അതിന് ഓറഞ്ച് ആൻഡ് യെല്ലോ കിടിലൻ കളറാണ്. അപ്പൊ എല്ലാവർക്കും അതുകൊണ്ട് തന്നെ ഈ സൺ കൊണൂറിന് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ആരാധകരാണ് സൺ കൊണൂറിന്. അപ്പൊ ഈ സൺ കൊണൂറിന്റെ വില എന്ന് പറയണത് 10000 തൊട്ട് ഒരു 15000 രൂപ വരെയൊക്കെ ആണ് അതിന്റെ അകത്തായിരിക്കും വില. പിന്നെ റെഡ് ഫാക്ടറി നല്ലോണം കയറിയ സൺ കൊണൂർ ആണെങ്കിൽ അതിന്റെ വില പിടിച്ചാൽ കിട്ടില്ല, മോവലാണ്. ഫ്രണ്ട്സ്, ഇനി നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോണെന്ന് പറഞ്ഞാല് ഗ്രേ പാരറ്റിനെ കുറിച്ചാണ്. അപ്പൊ ഇതിനെ കുറിച്ച് പറയാനാണെങ്കിൽ ലുക്കിലല്ല വർക്കിലാണ് കാര്യം. ഇത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സൺ കൊണൂറൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ കുറച്ച് ലുക്കിൽ പുറകിലോട്ടാണ്. പക്ഷെ ഇതിന്റെ സൈസ് ആണെങ്കിൽ അത്യാവശ്യം സൺ കൊണൂറൊക്കെ വലുതാണ്. പിന്നെ ഇത് കിടിലായിട്ട് സംസാരിക്കും. നമ്മ സംസാരിക്കണ എങ്ങനെയാണ് അതേപോലെ സംസാരിക്കും. അപ്പൊ ഇതിന്റെ കുറെ വീഡിയോസ് യൂട്യൂബിലുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കിടിലായിട്ട് സംസാരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ ഇതിനെ ഭയങ്കരമായിട്ട് വാങ്ങണത്. ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇപ്പൊ ഭയങ്കര ഇഷ്ടമാണ് ഈ ഗ്രേ പാരറ്റിനെ. പിന്നെ ഇതിന്റെ ടെയിലിലുള്ള മാത്രം ഒരു റെഡ് കളറാണ്. പിന്നെ ഫുൾ ബോഡി ഫുൾ ഗ്രേ കളറാണ്. പിന്നെ ഇതിനും റെഡ് ഫാക്ടറൊക്കെ കയറുന്നുണ്ട്. റെഡ് ഫാക്ടർ കയറി കഴിഞ്ഞാൽ ഈ ചിറകിന്റെ അവിടെയൊക്കെ റെഡ് ഫാക്ടർ കയറി കഴിഞ്ഞാൽ അതിന്റെ വില നല്ലോണം മാറും. പിന്നെ ഇതിന്റെ ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാൽ 40 തൊട്ട് 60 വർഷം വരെയാണ് ഇതിന്റെ ലൈഫ് സ്പാൻ. അപ്പൊ നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോണെന്ന് പറഞ്ഞാൽ അംബ്രല്ല കൊക്കറ്റോനെ കുറിച്ചാണ്. അപ്പൊ ഇത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. വൈറ്റ് കൊക്കറ്റോ, അംബ്രല്ല കൊക്കറ്റോനെ വൈറ്റ് കൊക്കറ്റോ എന്നും പറയും. അതാണ് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതിന്റെ ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാൽ 30 വർഷമാണ്. പിന്നെ ഇതിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇതിന്റെ വില 80 ലക്ഷം തൊട്ട് 1 ലക്ഷം രൂപയാണ് വരെയാണ് ഇതിന്റെ വില. പിന്നെ ഇതിന്റെ കളർ വേരിയേഷൻ മാറുമ്പോൾ അതനുസരിച്ച് വില നല്ലോണം കൂടും. അപ്പൊ ഇതാണ് ഭയങ്കരമായിട്ട് ടേം ചെയ്ത് വളർത്താൻ പറ്റിയ ബേർഡാണ്. പിന്നെ നമ്മളെ ടേം ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇതിനെ ഇങ്ങനെ ഒരു കാരണം നമ്മൾ എവിടെയെങ്കിലും പോയി ഇതിന് ഒറ്റക്കാക്കി കഴിഞ്ഞ് ഇതിന് ഫെദർ പ്ലക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഫെദർ മൊത്തം ഇത് പ്ലക്ക് ചെയ്ത് കളയും. അതുകൊണ്ട് നമ്മൾ നല്ലോണം കെയർ കൊടുത്ത് വളർത്തേണ്ട ഒരു ബേർഡാണ് അംബ്രല്ല കൊക്കറ്റോ. പിന്നെ ഇത് നല്ല സൈസാണ്, ലാർജ് സൈസാണ്. കാരണം ഈ ഗ്രേ പാരറ്റിനൊക്കെ പോലെ നല്ല വലിപ്പം വെക്കും ഇത്. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ലാസ്റ്റ് ആയിട്ട് പറയാൻ പോണെന്ന് പറഞ്ഞാൽ ബ്ലൂ ആൻഡ് ഗോൾഡ് മെക്കാവിനെ കുറിച്ചാണ്. അപ്പൊ ഇത് എല്ലാവർക്കും അറിയാൻ പറ്റും. ഈ ബ്ലൂ ആൻഡ് ഗോൾഡ് മെക്കാവ് അത്രക്ക് പോപ്പുലർ ആണ്. ഇപ്പൊ എല്ലാവർക്കും മിക്കവർക്കും ഈ പെറ്റ്സിനെ കൊണ്ട് ബേർഡ്സ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാവർക്കും വാങ്ങണമെന്നൊരു ആഗ്രഹമുള്ള ഒരു പെറ്റാണ് ബ്ലൂ ആൻഡ് ഗോൾഡ് മെക്കാവ്. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ നല്ല വലിയ സൈസാണ്, നിങ്ങൾക്ക് അറിയണ പോലെ തന്നെ. പിന്നെ ഇതിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇത് ആഫ്രിക്കയിലാണ് ഇതിനെ കണ്ടുവരുന്നത്. ഇതിന്റെ ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാൽ 65 വർഷം തൊട്ട് ആണ് ഇതിന്റെ ലൈഫ് സ്പാൻ. അത്രയും നാളിത് ജീവിക്കും. പിന്നെ ഇതിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇത് വൈൽഡിൽ ആഫ്രിക്കയിൽ ഇതിന്റെ കുറെ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അതിൽ ഈ ആഫ്രിക്കയിൽ ഇതിങ്ങനെ കുറവിട്ട് കൂട്ടുകൊണ്ട് എന്നിട്ട് ഒരു ലയൺ വന്ന് ഇതിനെ അറ്റാക്ക് തുറന്നത്തിനെ കടിച്ച് കൊണ്ടുപോകണത്. അപ്പൊ ഇവിടെ 1 ലക്ഷം തൊട്ട് 1.5 ലക്ഷം രൂപക്കാണ് ഈ ബ്ലൂ ആൻഡ് ഗോൾഡ് മെക്കാവിന്റെ ഇപ്പോഴത്തെ വില. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ ഓർക്കണം. ഉപകാരപ്പെട്ട ഒന്ന് ലൈക്ക് അടിച്ചേക്ക്. പിന്നെ നമ്മുടെ ചാനലിൽ 4K സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴാണ്. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകും. നമുക്ക് കിടിലൻ വീഡിയോസ് ആയിട്ട് ഇനിയും വരും. അപ്പൊ ഇതിൽ നല്ല വീഡിയോസ് ആയിട്ട് ഞാൻ വന്നൊരാളുണ്ട്. സൈനിങ്.